ഹായ്, ഒരിക്കൽ കൂടി രാജിമാസ് ഗാർഡനിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ മഴക്കാലത്ത് റോസ് പ്ലാന്റ്സിൻ്റെ കെയറിനെ പറ്റിയാണ്. മഴ തുടങ്ങിയതോടെ പലർക്കും ടെൻഷനാണ്. റോസ് മഴയത്ത് വയ്ക്കണോ, ഷെയ്ഡിൽ വയ്ക്കണോ, ഏതൊക്കെ ഫെർട്ടിലൈസർ കൊടുക്കാം എന്ന് പലർക്കും സംശയമാണ്. പലരും പല രീതിയിലാണ് കെയർ ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന ചില കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ കാര്യം, നമ്മുടെ പോട്ടുകൾ ക്ലീനാക്കി വയ്ക്കുക. ചെടിയുടെ ചുവട്ടിൽ ഇലകളൊക്കെ വീണ് കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റുക. പിന്നെ നമ്മൾ ഈ ഓർഗാനിക് വളങ്ങളൊക്കെ കൊടുക്കുമ്പം, അതായത് ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം ഇതുപോലുള്ള വളങ്ങളൊക്കെ കൊടുക്കുമ്പം പാഴ്ചെടികളൊക്കെ വളർന്ന് വരും. അതൊക്കെ നമ്മൾ നീക്കം ചെയ്ത് പോട്ടിൻ്റെ ചുവട് നല്ല നീറ്റാക്കി വെക്കണം. ഒരു മഴയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കണം, വെള്ളം വാർന്നു പോകുന്നുണ്ടോ എന്ന്. അങ്ങനെ വാർന്നു പോകുന്നില്ലെങ്കിൽ അതിൻ്റെ ഡ്രെയിനേജ് ഹോൾ നമ്മൾ ക്ലീനാക്കി കൊടുക്കണം. ഒരു ചെറിയ കമ്പോ കൊണ്ട് പോട്ടിൻ്റെ സൈഡിലൊന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പം വെള്ളം വാർന്നു പോകും. അങ്ങനെയും വെള്ളം പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ പോട്ടിംഗ് മിക്സ് മാറ്റി വേറെ പോട്ടിംഗ് മിക്സിലേക്ക് അത് നടണം. അങ്ങനെ ചെയ്താൽ നമ്മുടെ ചെടിയെ നശിച്ചു പോകാതെ സംരക്ഷിക്കാൻ പറ്റും. പിന്നെ അടുത്തതായിട്ട്, മഴക്കാലത്ത് ഓർഗാനിക് വളങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല. അതായത് പുളിച്ച കഞ്ഞിവെള്ളം, ഇറച്ചി കഴുകിയ വെള്ളം, മീൻ കഴുകിയ വെള്ളം, പിന്നെ കിച്ചൺ വേസ്റ്റ്, ഇതൊന്നും മഴക്കാലത്ത് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഇതൊക്കെ കൊടുത്താൽ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടാകും. അങ്ങനെ ഉണ്ടായ ചെടികൾ നശിച്ചു പോകും. ആൾറെഡി നമ്മുടെ ചെടിയുടെ ചുവട് നനഞ്ഞിട്ടാണ് ഇരിക്കുന്നത്, ഈറനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ വീണ്ടും കൊടുക്കുമ്പോഴത്തേക്ക് അത് ചെടികൾക്ക് ദോഷം ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഓർഗാനിക്കായിട്ടുള്ളതൊന്നും കൊടുക്കാൻ പാടില്ല. നനവുള്ളതുകൊണ്ട് നമുക്ക് ഇൻഓർഗാനിക് ആണെങ്കിലും ലിക്വിഡായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഗ്രാനുവൽസ് ആയിട്ടുള്ള വളങ്ങളൊക്കെ കൊടുക്കാം. ഇതൊക്കെ അങ്ങനെയുള്ള ഫെർട്ടിലൈസറൊക്കെ ഉണ്ട്. അത് ഞാൻ ഇന്നൊരു വീഡിയോയിൽ എന്തൊക്കെ ഫെർട്ടിലൈസർ അങ്ങനെയുള്ള കൊടുക്കാൻ പറ്റുമെന്ന് ഇന്നൊരു വീഡിയോയിൽ ചെയ്യാം. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റോസ് ചെടികൾ ഓപ്പൺ ടെറസിലായിരിക്കും പലരും വെച്ചിരിക്കുന്നത്. ചിലർ ഷെയ്ഡിൽ വെച്ചിരിക്കുന്നവരും ഉണ്ടാവും. മഴക്കാലത്ത് ഒത്തിരി പേരുടെ സംശയമാണ് മഴയത്ത് വയ്ക്കണോ ഷെയ്ഡിൽ വയ്ക്കണോ എന്ന്. എൻ്റെ ചെടികളെല്ലാം മഴയത്താണ് വെച്ചിരിക്കുന്നത്. മഴവെള്ളത്തിൽ നിറയെ ബെനിഫിറ്റ്സ് ഉണ്ട്. പക്ഷേ ഫോഴ്സായിട്ട് മഴവെള്ളം വീണ് കഴിഞ്ഞാൽ നശിച്ചും പോകും. മഴവെള്ളത്തിൻ്റെ ബെനിഫിറ്റ്സിനെ പറ്റി ഞാൻ ഇന്നൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. മഴവെള്ളം ഫോഴ്സായിട്ട് വീഴുമ്പം നമ്മുടെ പൂക്കളിൻ്റെ മേളിൽ വീഴുമ്പം പൂക്കളൊക്കെ അഴുകി നശിച്ചു പോകും. നമുക്ക് നോർമലായിട്ട് ഒരു ഫ്ലവർ എന്ന് പറയുമ്പോൾ ഒരു 10-15 ദിവസമൊക്കെ നമുക്ക് നിൽക്കും. അപ്പം മഴവെള്ളം ഡയറക്റ്റായിട്ട് അതിൻ്റെ മുകളിൽ വീഴുമ്പം ചെടികളൊക്കെ, ആ പൂക്കളിലൊക്കെ അഴുകി പെട്ടെന്ന് ഭംഗിയില്ലാതായി നശിച്ചു പോകും. അതുകൊണ്ട് അങ്ങനെ ഉള്ള സന്ദർഭങ്ങളിൽ, നല്ല മഴയുള്ള സന്ദർഭങ്ങളിൽ കുറച്ച് ചെടിയൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഷെയ്ഡിലേക്ക് മാറ്റാം. നിറയെ ചെടികളൊക്കെ വെച്ചിരിക്കുന്നവർക്ക് ഷെയ്ഡിൽ എല്ലാം കൂടെ മാറ്റാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ തന്നെ മഴക്കാലത്തുണ്ടാകുന്ന ഒരു വലിയ പ്രോബ്ലമാണ് ഫംഗൽ ഇൻഫെക്ഷൻ. തുടക്കത്തിൽ 1-2 ഇലകൾ മഞ്ഞ കളറായി നിൽക്കുന്നതാണ്. അത് ശ്രദ്ധിക്കാതിരുന്ന മൊത്തം മഞ്ഞ നിറമായി കൊഴിഞ്ഞു പോയി അത് ചെടിയെ മുഴുവനായി ബാധിച്ച് നശിച്ചു പോകും. അതുകൊണ്ട് മഴ കുറയുന്ന സമയം നോക്കി ഫംഗിസൈഡ് അടിച്ചു കൊടുക്കണം. അതുപോലെ ഞാൻ പറഞ്ഞിരുന്നു, ഗ്രാനുവൽസ് ആയിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കാമെന്ന്. ചെടികളുടെ വേരിനെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഗ്രാനുവൽസ് ആയിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കാം. അത് അടുത്ത വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. പിന്നെ അതുപോലെ മഴയുടെ കൂടെ ശക്തിയായിട്ട് കാറ്റും ഉണ്ടാവും. അപ്പം നമ്മൾ അതിനെ കാറ്റിൽ നിന്നും പ്രതിരോധിക്കുന്ന രീതിയിൽ, സംരക്ഷിക്കുന്ന രീതിയിൽ നമ്മൾ ചെടികൾക്ക് ഒരു താങ്ങ് കൊടുക്കണം. അങ്ങനെ സപ്പോർട്ട് കൊടുത്ത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെടികളെ അതിൽ നിന്നും സംരക്ഷിക്കാൻ പറ്റും. ഞാൻ എൻ്റെ എല്ലാ ചെടികൾക്കും മിക്കവാറും വലുതായിട്ടുള്ള ഹൈറ്റായിട്ടുള്ള ചെടികളൊക്കെ, നമ്മുടെ
ചില ചെടികളൊക്കെ വന്നു കഴിഞ്ഞിട്ട് 4 ഫീറ്റ് 5 ഫീറ്റൊക്കെ വരുന്ന ചെടികളാണ്. അപ്പം അതിനൊക്കെ വന്ന് നമ്മളൊരു താങ്ങ് കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ ഇല്ലാതായി പോകും. അതുകൊണ്ട് അങ്ങനെ അതിൽ നിന്ന് പ്രതിരോധിക്കാനായിട്ട് ഒരു സപ്പോർട്ടായിട്ട് നമ്മൾ ഒരു കമ്പ് കുത്തി കൊടുത്ത് അതിനെ സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും